ഭാര്യ ഉള്ളത് കൊണ്ട് വേറെ ആരെയും പ്രേമിക്കുന്നില്ല. ഓ തങ്കപ്പെട്ട ബംഗാളിയിലടാ. സത്യം. ഇതുപോലത്തെ ഒരു മലയാളിയെ കിട്ടും നമ്മളില്ലേ? അതാണ് നമ്മള് മാത്രമേ ഉള്ളൂ. ബ്രോക്കറെ എന്താടാ ബ്രോക്കർ നമ്മളെ കല്യാണ കാര്യം എന്തായി? എടാ ഉളുപ്പുണ്ടാടാ. ആ പല്ലിന് ഇച്ചിരി പുളിപ്പുണ്ട്. ജോലിയും കൂലിയും ഇല്ലാത്തവന് പെണ്ണില്ല. ബ്രോക്കറെ ജോലി ഇല്ലാത്ത ഇൻസൾട്ട് ചെയ്യരുത്. ഇത്രയും കാലം ജോലിയുള്ളതാണ് ജോലിയില്ലാത്ത പെണ്ണെ കിട്ടയില്ലേ. ഇനിയുള്ള കാലഘട്ടത്തിൽ ജോലിയുള്ള പെണ്ണ് ജോലിയില്ലാത്ത ആണിനെ കിട്ടട്ടെ. എങ്കിലും ഇക്വാലിറ്റി കറക്റ്റ് ആവുള്ളൂ. കറക്റ്റ്. എടാ എണീച്ച് പോടേ. ഉത്തരമുട്ടമ്മ കൊഞ്ഞണം കട്ടി പോണണ്ട. ബംഗാളി എങ്ങോട്ട് പോണ? ചേട്ടാ ബംഗാളി അല്ല ആസാമി. നമുക്ക് ഏതായാലും കണക്ക് തന്നെ. ഒന്നും പണിക്ക് പോയാ മതിയാ. പിന്നെ നിങ്ങളെ പോലെ ചെറിയും കുത്തി ഇവിടെ ഇരിക്കണോ? വൈകുന്നേരം പോയിട്ട് വരുമ്പോ വരൂ. കുഞ്ഞിരുന്നാ മതി. ശാല മലയാളി പണിക്കും പോവൂല. വന്നു മലയാളികളെ ഊക്കാണല്ലോ. അടിയാ എന്റെ പെണ്ണ് പറഞ്ഞു. നിന്റെ പെണ്ണാ? നീ അങ്ങ് തീരുമാനിച്ചാ മതിയാ. ഹലോ ഞാൻ മലയാളിയല്ല, മൊണ്ണയല്ല, മണ്ടനല്ല, നീ കണ്ടാക്കുമല്ല, ആണേലൊരു മഴയുമില്ല. എനക്ക് വേണ്ടതോ എനക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത് പേശ. കൺട്രാക്ട് തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിൽ എത്ര പേര് മുഞ്ചിച്ച്. പേര് ചേട്ടു. തൂ കല്യാണം ഐ എം സിംഗിൾ ആൻഡ് വെജ്. വെജിറ്റേറിയൻ ആണല്ലേ? ഗുഡ് ഫോർ ഹെൽത്ത്. നീ എന്താ ഇവിടെ? കം ടു ദ പോയിന്റ്. വയ്യാതെ കിടക്കുമ്പോൾ എനിക്ക് കുക്ക് ചെയ്ത് തരാനും, ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യുമ്പോൾ സാരിയും സാധനങ്ങളും എടുത്തു തരാനും, റീൽസ് എടുക്കുമ്പോൾ എൻ്റെ കൂടെ ഡ്യുവറ്റ് അടിക്കാനും, പിന്നെ എന്നെ പൊന്നുപോലെ നോക്കാനും എനിക്കൊരു ബംഗാളിയെ വേണം. ഞാൻ ബംഗാളിയല്ല, ആസാമി. ഏത് സ്വാമിയായിരുന്നാലും വിൽ യു ബി മൈ ബംഗാളി? ചോട്ടു വേണ്ട, മലയാളി തേക്കും. ഇത്ര ദിവസം ഞാൻ ചെമ്പരി തേച്ചില്ലടാ, നീ ഇവളെന്നെ തേച്ചോട്ടെ. ഓ അവിടെ നിന്ന് ചുമട് തേച്ചാ മതിയായിരുന്നു. മണ്ണും ചാരിയുന്ന ബംഗാളി പെണ്ണും കൊണ്ട് പോയടാ. അതെ നിന്റെ സൗണ്ടിന് എന്താ പറ്റിയാ? ഇനി ഇങ്ങനെയൊക്കെ നിന്നാലേ പെണ്ണ് കിട്ടൂ.